ഇന്ന് നവംബർ 1 കേരളപ്പിറവി. 1947 ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായതിനു ശേഷം മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്താണ് 1956 നവംബർ 1 കേരള സംസ്ഥാനം രൂപീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ 1 കേരളപ്പിറവി ദിവസമായി ആഘോഷിക്കുന്നു. കേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു കേരളം. രൂപീകരണ സമയത്ത് കേരളത്തിൽ വെറും 5 ജില്ലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുൻപന്തിയിലായിരുന്നു കേരളം. കേരളം രൂപം കൊള്ളുന്നതിന് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ 3 പ്രദേശങ്ങളായാണ് നിലനിന്നിരുന്നത്. എങ്കിലും ഈ പ്രദേശങ്ങളിലെല്ലാം മലയാള ഭാഷയാണ് വായ്മൊഴിയായും വരമൊഴിയായും ഉപയോഗിച്ചിരുന്നത്. ഭാഷാഭേദങ്ങൾ അന്നത്തെ പോലെ ഇന്നും നിലനിന്നിരുന്നു. ഇനി നമുക്ക് ലിഡിയ പി.ജി. ജോയിൽ നിന്ന് കേരളപ്പിറവി ഗാനം കേൾക്കാം. കേരളമാണെന്റെ ജന്മനാട്, മലയാള ഭാഷതൻ പുണ്യനാട്. കേരളമാണെന്റെ ജന്മനാട്, മലയാള ഭാഷതൻ പുണ്യനാട്. വാസ്കോഡു ഗാമ വന്നിറങ്ങി, അറബിക്കടലും താണ്ടി വന്നു. കച്ചവടത്തിനു വന്നവരോ ഭരണം പാതുക്കെ പിടിച്ചെടുത്തു. കേരള നാട്ടിൻ വീരരപ്പോ ജീവൻ നൽകി നേടിത്തന്നു. ഭാരത നാട്ടിൻ സ്വാതന്ത്ര്യം, ഭാരത നാട്ടിൻ സ്വാതന്ത്ര്യം. കേരളമാണെന്റെ ജന്മനാട്, മലയാള ഭാഷതൻ പുണ്യനാട്. കേരളമാണെന്റെ ജന്മനാട്, മലയാള ഭാഷതൻ പുണ്യനാട്. ഹരിത മനോഹര എന്റെ നാട്, സുഗന്ധം വിളയും സമൃദ്ധ നാട്. ചരിത്രമുറങ്ങിടും ഈ മണ്ണിൽ, ഗാഥകൾ ചൊല്ലിടാം ഈ ദിനത്തിൽ. ചരിത്രമുറങ്ങിടും ഈ മണ്ണിൽ, ഗാഥകൾ ചൊല്ലിടാം ഈ ദിനത്തിൽ. കേരള പിറവിതൻ പുണ്യനാളിൽ, കേരള പിറവിതൻ പുണ്യനാളിൽ. എല്ലാവർക്കും എൻ്റെ കേരളപ്പിറവി ദിന ആശംസകൾ.